നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ് ബ്ലാക്ക് ഫംഗസ്. കോവിഡ് മുക്തരിലെ ബ്ലാക്ക് ഫംഗസ് ബാധ എന്താണെന്ന് നമുക്ക് നോക്കാം. രാജ്യത്ത് കോവിഡിൻ്റെ രണ്ടാം തരംഗം അതിരൂക്ഷമായിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തും സ്ഥിതി ഒട്ടും സുരക്ഷിതമല്ല. കോവിഡ് രോഗികളിലും കോവിഡ് മുക്തരിലും ഇപ്പോൾ മറ്റൊരു ഫംഗസ് ബാധ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ പുതിയ ആശങ്ക. കൊറോണ വൈറസ് ഭീഷണിക്ക് പിന്നാലെ കോവിഡ് മുക്തരിൽ ഭീതി പടർത്തുന്ന പുതിയ ഫംഗസ് ബാധയാണ് ബ്ലാക്ക് ഫംഗസ്. കോവിഡ് ബാധിച്ച് രോഗമുക്തി നേടിയവരിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ് ഈ ഫംഗസ് ബാധ. ബ്ലാക്ക് ഫംഗസ് എന്നത് പുതിയ രോഗാവസ്ഥയല്ല, വായുവിലുള്ള മ്യൂക്കോമൈക്കോസിസ് എന്ന ഫംഗസ് ആണ് ഈ രോഗബാധ ഉണ്ടാക്കുന്നത്. വായു, മണ്ണ്, ഭക്ഷണം എന്നിവയിലൊക്കെ ഈ ഫംഗസ് ഉണ്ടാകും. കോവിഡ് ബാധിതർ, പ്രമേഹ രോഗികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ തുടങ്ങിയവരിൽ ഫംഗസ് ബാധയ്ക്ക് സാധ്യത കൂടുതലുണ്ട്. അനിയന്ത്രിതമായ രക്തസമ്മർദ്ദത്തോടൊപ്പം പ്രമേഹമുള്ളവരിലും കീമോതെറാപ്പിക്ക് വിധേയമായവരിലും ഒക്കെ കോവിഡിന് മുമ്പ് തന്നെ ഈ ഫംഗസ് ബാധ കണ്ടുവന്നിട്ടുണ്ട്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുമ്പോൾ ഫംഗസ് മനുഷ്യ ശരീരത്തെ ഗുരുതരമായി ബാധിക്കും. വായുവിലൂടെ ഇത് ശ്വാസകോശത്തിലെത്തുകയും സൈനസുകളെ ബാധിക്കുകയും ചെയ്യും. തുറന്ന മുറിവുകളിലൂടെയും ഫംഗസ് ശരീരത്തിൽ പ്രവേശിക്കും. അന്തരീക്ഷത്തിൽ കാണുന്ന ഫംഗസ് കോവിഡ് രോഗിയുടെ മൂക്കിനുള്ളിലൂടെ അകത്ത് കടക്കുകയാണ് ഈ അവസ്ഥയിൽ സംഭവിക്കുന്നത്. തുടർന്ന് മൂക്കിലെ സൈനസ് ക്യാവിറ്റികളിലും നാഡികളിലും ശ്വാസകോശത്തിനകത്തുമെല്ലാം ഇവയെത്തും. അതിനാൽ തന്നെ ആദ്യഘട്ടത്തിൽ അസഹനീയമായ തലവേദനയാണ് ഇതിൻ്റെ ലക്ഷണമായി കാണുന്നത്. ഒപ്പം കാഴ്ച മങ്ങുക, കണ്ണിൽ വീക്കം, കണ്ണിൽ രക്തപടർപ്പ് എന്നിവങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം കണ്ടുവരും. രണ്ട് തരത്തിലുള്ള ഫംഗസ് ബാധയാണ് പൊതുവേ കാണപ്പെടുന്നത്. മുഖം, മൂക്ക്, തലച്ചോർ എന്നിവിടങ്ങളിൽ ബാധിക്കുന്നതാണ് ഒന്ന്, ശ്വാസകോശത്തെ ബാധിക്കുന്നതാണ് മറ്റൊന്ന്. ഫംഗസ് ബാധ തടയുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോവിഡ് ബാധിതരിലും രോഗമുക്തി നേടിയവരിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലുമാണ് ഇത്തരം ബ്ലാക്ക് ഫംഗസിൻ്റെ സാധ്യത ഏറെയുള്ളത്. ബ്ലാക്ക് ഫംഗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഫംഗസ് ബാധ പലപ്പോഴും മനുഷ്യ ശരീരത്തിലെ ചർമ്മത്തിലും പ്രത്യക്ഷപ്പെടുകയും ശ്വാസകോശത്തിനെയും തലച്ചോറിനെയും ബാധിക്കുകയും ചെയ്യുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപൂർവമായ രോഗമാണെങ്കിലും ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് രോഗികളിൽ ഉണ്ടാക്കുന്നത്. മറ്റു ഗുരുതരമായ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നതും ആരോഗ്യ പ്രശ്നമുള്ളവരുമായ ആളുകളെയാണ് ഇത്തരം ഫംഗസ് എളുപ്പത്തിൽ ബാധിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത്തരം വ്യക്തികളുടെ സൈനസുകൾ അല്ലെങ്കിൽ ശ്വാസകോശം വായുവിൽ നിന്നും ഫംഗസ് ശ്വസിച്ച ശേഷം അവ നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കും. സാധാരണയായി ആരോഗ്യകരമായ രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് ഇത്തരം ഫംഗസ് ബാധയെ നല്ലൊരളവ് വരെ ചെറുത്ത് നിൽക്കാനും കഴിയും. ഇനി ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. മൂക്കിൽ നിന്നും കറുത്ത നിറത്തിലുള്ളതോ രക്തം കലർന്നതോ ആയ സ്രവം പുറത്തേക്ക് വരിക. മൂക്കടഞ്ഞതായോ തടസ്സം കാണപ്പെടുകയോ ചെയ്യുക. മുഖത്തിൻ്റെ ഒരു ഭാഗത്തു മാത്രം വേദന അനുഭവപ്പെടുക. മുഖത്ത് തരിപ്പ്, വീക്കം എന്നിവയുണ്ടാകുക. എന്നീ സാഹചര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കൂടാതെ പല്ലുവേദന, പല്ലുകൊഴിയൽ, കാഴ്ച മങ്ങൽ, താടിയെല്ലിൻ്റെ വേദന, അണ്ണാക്ക്, മൂക്കിൻ്റെ പാലം എന്നിവിടങ്ങളിൽ കറുപ്പ് കലർന്ന നിറവ്യത്യാസം അനുഭവപ്പെടുക, തൊലിപ്പുറത്ത് ക്ഷതം, ശ്വാസമെടുക്കുവാൻ ബുദ്ധിമുട്ട്, നെഞ്ചുവേദന തുടങ്ങിയവയാണ് ബ്ലാക്ക് ഫംഗസിൻ്റെ ലക്ഷണങ്ങൾ. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്കൊപ്പം പ്രമേഹ രോഗികളിലും ഫംഗസ് നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ തൊട്ടു മുമ്പ് തന്നെ പറഞ്ഞു. പ്രമേഹ രോഗത്തിൻ്റെ ചികിത്സയിൽ കഴിയുന്നവർ കോവിഡ് ഭേദമായ ശേഷം പ്രമേഹത്തിൻ്റെ നില ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് ഉറപ്പാക്കണം. അതേസമയം ഇത്തരക്കാർ സ്റ്റീറോയിഡുകളുടെ അമിത ഉപയോഗം നിയന്ത്രിക്കണം. ആൻറ്റിബയോട്ടിക്കുകളും ഉപയോഗിക്കുന്നവർ കൃത്യമായ അളവിലും ഇടവേളകളിലും ഉപയോഗിക്കുന്നുവെന്ന് ശ്രദ്ധിക്കണം. ആവി പിടിക്കുമ്പോൾ ശുദ്ധമായ വെള്ളം ഉപയോഗിക്കുക. ഫംഗസ് ബാധിച്ചതായി സംശയിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ ചികിത്സ തേടുക. ഇത് എല്ലാവർക്കും വരുവാൻ സാധ്യതയുള്ള ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ കരുതലോട് നീങ്ങിയാൽ ബ്ലാക്ക് ഫംഗസിനെ തടയാം. പ്രധാനമായും വേണ്ടത് വ്യക്തിശുചിത്വം തന്നെയാണ്. ദിവസവും 2 തവണ കുളിക്കുക. മാസ്ക് കൃത്യമായി തന്നെ ധരിക്കുക. മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പ് ധരിക്കുക. കാൽ മുഴുവനും മറയുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
കൈ മൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക തുടങ്ങിയവയാണ് നമുക്കിതിനെ പ്രതിരോധിക്കുവാനായി ചെയ്യാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.